മന്ത്രി എം ബി രാജേഷ് പറഞ്ഞ വളരെ രൂക്ഷമായ ഒരു ഭാഷയുണ്ട്. അദ്ദേഹം പറഞ്ഞത് വർഗീയ വിഷം ചീറ്റുന്ന കാളിയൻ എന്നാണ് സന്ദീപിനെ കുറിച്ച് വിശേഷിപ്പിച്ചത്. നേരത്തെ ഈ നേതാക്കളൊക്കെ തന്നെ സന്ദീപ് രാഷ്ട്രീയം തുറന്നു പറഞ്ഞ് വന്നാൽ സ്വീകരിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ യു ഡി എഫിലേക്ക് അല്ലെ കോൺഗ്രസിലേക്ക് ചേർന്നതിന് ശേഷം ഒരു മന്ത്രി നടത്തിയ പരാമർശമാണ് ഈ ഞാനിപ്പോൾ പറഞ്ഞ വാക്ക്. എന്താണ് അതിനുള്ള മറുപടി? അല്ല, അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഞാനിപ്പോൾ വ്യക്തിപരമായിട്ടൊന്നും വ്യക്തിപരമായി എനിക്ക് നേരെ ഉയർന്നിട്ടുള്ള പരാമർശങ്ങൾക്കൊന്നും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ രാഷ്ട്രീയം പറയുകയാണ്, മറ്റെന്താ അവർക്ക് പറയാൻ സാധിക്കുന്നത്? പറഞ്ഞോട്ടെ. അത്തരത്തിലുള്ള വ്യക്തിപരമായ ഒരു തരത്തിലുള്ള പരാമർശങ്ങൾക്കും മറുപടി കൊടുക്കേണ്ടതില്ല എന്നാണ്, താൽക്കാലികമായിട്ട് ഇപ്പം എന്തായാലും മറുപടി കൊടുക്കുന്നില്ല എന്നാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. രാഷ്ട്രീയമായിട്ടുള്ള ചില ആരോപണങ്ങൾ, പ്രത്യേകിച്ചും ഞാൻ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ചില ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉണ്ട്, ഗൗരവപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും മറുപടി അർഹിക്കുന്നതാണെങ്കിൽ കൊടുക്കും. മറുപടി അർഹിക്കുന്നവർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. അങ്ങനെ എല്ലാവരും പറഞ്ഞതിനൊന്നും മറുപടി കൊടുക്കാൻ, അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സമയമില്ല, കാരണം ജൂനിയർ മാൻഡ്രൈൻ സിനിമ ഓർമ്മിപ്പിച്ചുകൊണ്ട് 23 കഴിഞ്ഞാലും അവിടെ തന്നെ നിർത്തിയിരിക്കണമെന്നുള്ളൊരു പരിഹാസമാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. മറ്റൊന്ന്, ഇടയ്ക്ക് പാർട്ടി എടുത്ത നടപടി ഇങ്ങനെ മറ്റൊരു ഇപ്പോൾ പുറത്തു പറയുന്നില്ല എന്ന് പറഞ്ഞ് പാതി ദുസ്സൂചനയോടെയാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. ഇത് രണ്ടും വ്യക്തിപരമായും രാഷ്ട്രീയമായും സന്ദീപിൻ്റെ ഇൻറ്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിന് മറുപടി എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹമാണ് തുറന്നു പറയേണ്ടത്. ഞാൻ എനിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ചു വന്നിട്ടുള്ള ഒരാളാണ്. എനിക്ക് നേരിട്ടിട്ടുള്ള ദുരനുഭവങ്ങൾ ഒട്ടേറെയുണ്ട്. അതെല്ലാം പൂർണ്ണമായിട്ടും എന്താ പറയുക, ഒരു നാളെ ഒരു ആത്മകഥ എഴുതുമ്പോഴൊക്കെ പുറത്തു പറയേണ്ട കാര്യങ്ങളാണ്. എനിക്ക് എൻ്റേതായിട്ടുള്ള, ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള കാര്യങ്ങളിലൊക്കെ എൻ്റേതായിട്ടുള്ള പക്ഷങ്ങളും എൻ്റേതായിട്ടുള്ള ന്യായങ്ങളും ഉണ്ട്. അത് സ്വാഭാവികമായിട്ടും ബോധ്യപ്പെടുത്തേണ്ടവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിലപ്പുറം ഇനി അദ്ദേഹത്തിന് വരും പറയണമെങ്കിൽ പറയട്ടെ, അപ്പോൾ അതിന് മറുപടി കൊടുക്കാം. പക്ഷേ ഇന്നലെ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടത് വളരെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് അദ്ദേഹം നടത്തിയത് കണ്ടു. അദ്ദേഹത്തിൻ്റെ ഒരു ശിഖണ്ഡി പ്രയോഗം ഞാൻ കേട്ടു. വളരെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് അല്ലേ ഇന്നത്തെ കാലത്ത് നമ്മൾ അങ്ങനെ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുന്ന ഒരു പദപ്രയോഗം. അത് വാസ്തവത്തിൽ എനിക്ക് തോന്നുന്ന രാജ്യത്തെ ക്രിമിനൽ നിയമ നടപടി പ്രകാരം ഒരു പക്ഷേ കേസെടുക്കാൻ സാധിക്കുന്ന ഒരു പ്രയോഗമായിരുന്നു. വളരെ മോശപ്പെട്ട പ്രയോഗമാണ്. മാത്രമല്ല, അദ്ദേഹം മഹാഭാരതത്തെ പോലും തെറ്റായിട്ടാണല്ലോ കോട്ട് ചെയ്തത്. ശിഖണ്ഡിയെ മുൻനിർത്തി കൗരവർ യുദ്ധം ചെയ്തു എന്ന് പറഞ്ഞു. ചുരുങ്ങിയ പക്ഷം ബാലരമ അമർ ചിത്രകഥയെങ്കിലും വായിക്കണം എന്നാണ് സുരേന്ദ്രനോട് എനിക്ക് പറയാനുള്ളത്. ശിഖണ്ഡിയെ മുൻനിർത്തി കൗരവ പടയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആകാശത്ത് പറക്കുന്ന അപ്പൂപ്പൻ താടികളല്ല സംഘപരിവാർ പ്രവർത്തകരുടെ ശക്തി എന്നുള്ളതിനകത്ത് ശരിയാണ് ഈ പറഞ്ഞ ഒരു ശിഖണ്ഡിയെ മുൻനിർത്തി. മറ്റൊരു കാര്യം, സന്ദീപ്, അതേസമയം തന്നെ പാലക്കാട് ഏറ്റവും മുതിർന്ന നേതാവ് ശിവരാജ്, ശിഖണ്ഡിയെ മുൻനിർത്തി കൗരവ പടയല്ലല്ലോ, ശിഖണ്ഡിയെ മുൻനിർത്തിയത് പാണ്ഡവരല്ലോ. അതെ അതെ, അല്ല, ശിഖണ്ഡിയെ പാണ്ഡവരായിരുന്നു. ബാലരമയുടെ അമർ ചിത്രകഥയെങ്കിലും വായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.